മൈ ചാനൽ. അപ്പം ഞാനിന്നൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഈ സ്ഥലം കണ്ടപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പരിചയം തോന്നുന്നുണ്ടോ? ഞാൻ പണ്ട് ഈ സ്റ്റെപ്പിലൂടെ ഒന്ന് ഓടി കയറിയായിരുന്നു. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് സംഭവം. എൻ്റെ ഡാൻസ് വീഡിയോ ഒരു മെയിൻ ഡാൻസ് വീഡിയോ ഇതുവരെ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുള്ളൂ, മറ്റേ നറുമുഖയുടെ ഡാൻസ് വീഡിയോ. അപ്പോൾ അത് കണ്ടിട്ട് എല്ലാവർക്കും അറിയേണ്ട ഒരൊറ്റ കാര്യം, എൻ്റെ ഡാൻസിനെ കുറിച്ചൊന്നുമല്ല, ലൊക്കേഷൻ എവിടെയാണ് ഇങ്ങനെ ഏറ്റവും കൂടുതൽ എനിക്ക് കിട്ടിയ മെസ്സേജ് അതായിരുന്നു. എന്നോട് ആൾക്കാർ ചോദിച്ചതായിരുന്നു. അപ്പം ഞാൻ വെച്ച ഒരു ടൂർ വീഡിയോ തന്നെ ആവാം, ആ സ്ഥലം തന്നെ നിങ്ങൾക്ക് റിവീൽ ചെയ്യാമെന്ന്. സോ ആ സ്ഥലത്താണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. ആ സ്ഥലത്താണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാണ് ഇതൊരു ട്രാവൽ വ്ളോഗാണ്. വേറൊന്നും അല്ല, എൻ്റെ വീട് അരുവിക്കരയാണ്. അതപ്പോൾ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാമായിരിക്കും. സോ അരുവിക്കരയിൽ നിന്ന് നെടുമങ്ങാട് നിന്ന് പാലോടൊക്കെ വന്നിട്ട് പിന്നെ കുറച്ചുകൂടെ പോകുമ്പോഴത്തേക്കും മങ്കയം വാട്ടർഫാൾസ് ഉണ്ട്. മങ്കയം വാട്ടർഫാൾസിൻ്റെ അടുത്ത് നിന്നിട്ട് പിന്നെയും കുറച്ചുകൂടെ അകത്തോട്ട് പോകുമ്പോഴത്തേക്കും എവിടെ എത്തും? ബ്രൈമോർ എത്തും. ഇത് ബ്രൈമോറാണ് കേട്ടോ. അപ്പോൾ ബ്രൈമോർ എസ്റ്റേറ്റിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇത് ആക്ച്വലി കുറച്ചൊരു ലോങ് ജേർണി ആയിരുന്നു എനിക്ക്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. എന്നിട്ട് മങ്കയം വാട്ടർഫാൾസ് കാണാം നമുക്ക്. പിന്നെ ബ്രൈമോർ വാട്ടർഫാൾസിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഞാൻ ഡാൻസൊക്കെ കൂടുതലും ചെയ്തത്. പിന്നെ നമ്മുടെ ഈ എസ്റ്റേറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്നും ചെയ്തു. അപ്പോൾ ഈ സ്ഥലങ്ങളെല്ലാം ഞാനൊന്ന് ഓടിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. എവിടേക്കാണ് ഞാൻ ഡാൻസ് ചെയ്തതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളുടെ ഡൗട്ടൊക്കെ ഒന്ന് മാറിക്കിട്ടും. പിന്നെ എന്താണ്, ഇവിടെ വരുമ്പോൾ കുറച്ച് പ്രിക്കോഷൻസൊക്കെ നിങ്ങൾ എടുക്കേണ്ടിയിരിക്കുന്നു. കാരണം കുറച്ചൊരു ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ എൻട്രി ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. സോ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് കാണാം. ഓക്കെ, ഓക്കെ. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് ബ്രൈമോറാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ബ്രൈമോറിൽ ഞാൻ എൻ്റെ ഡാൻസ് വീഡിയോ എടുത്ത വാട്ടർഫോൾസാണ് ഞാൻ നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാൻ പോണത്. അപ്പോൾ ഈ വാട്ടർഫോൾസിൻ്റെ പേര് ശരിക്കും മാഡം, MADA എന്നാണ് അവിടെ പോയിരിക്കുന്നത്. മാഡം എന്ന് വായിക്കാം. മാഡം വാട്ടർഫോൾസിലോട്ടാണ് നമ്മളിപ്പോൾ നടന്നു പോകുന്നത്. ആക്ച്വലി റോഡല്ല, ഇത് ഫുൾ പാറയാണ്. കുറച്ച് സീനാണ്, വളരെ ശ്രദ്ധിച്ച് നടക്കേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ നടന്ന് കുറച്ച് താഴോട്ട് പോകുമ്പോഴാണ് ഞാൻ പറഞ്ഞ വാട്ടർഫോൾസ്. ആൻഡ് ഇവിടെയൊക്കെ തന്നെ കാണാൻ അടിപൊളിയാണ് കാണാൻ. ശരിക്കും ഇപ്പോൾ സമയം എത്രയോ ആയി, 1:30 കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഞാൻ അന്ന് ഡാൻസ് വീഡിയോ എടുക്കാൻ വന്ന സമയത്താണെങ്കിൽ നല്ല മഴയായിരുന്നു. അതെൻ്റെ വീഡിയോ ഇതുവരെ കാണാത്തവർ കയറി കാണുക. കണ്ടിട്ടുള്ളവർക്ക് എന്തായാലും അറിയാം, കാരണം ഞാൻ ഫുൾ നനങ്ങി കുളിച്ചാണ് ഇരുന്നത്. കണ്ടോ, ഇവിടുത്തെ വഴിയൊക്കെ നിങ്ങൾ കണ്ടോ? ഒരു ട്രെക്കിംഗ് എക്സ്പീരിയൻസ് ആണ് ഇതുവഴി പോകുന്നത്. പിന്നെ ഞാൻ ഷൂസ് ഇട്ടിട്ടുണ്ട്, അത് എനിക്ക് നടക്കാനും. പിന്നെ ഓൾസോ ഇവിടെ ബീച്ചസ് ഉണ്ട്. മറ്റേ നമ്മുടെ രക്തം കുടിച്ചിങ്ങനെ വീർത്ത് വരുന്ന അതുണ്ടല്ലോ, ആ അട്ട, അതിവിടെ നിറയെ ഉണ്ടായിരുന്നു. ഞാൻ അന്ന് വന്നപ്പോൾ മഴയത്തായതുകൊണ്ട് അത് നിറയെ ഉണ്ടായിരുന്നു. ഇപ്പം ഇല്ലാതാണ് താഴെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. എന്നാലും ഒരു പ്രൊട്ടക്ഷന് ഞാൻ ചൂസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നടന്നു പോണ പോർഷനിൽ എൻ്റെ വൺ ഓഫ് ദി ഫേവറേറ്റ് സ്പോട്ടാണിത്. ഇവിടെ നിന്ന് ഇങ്ങനെ പാറയുടെ സൈഡിൽ നിന്ന് വെള്ളം ഇങ്ങനെ ഊറ്റുപോലെ വരുന്നുണ്ട്. ആൻഡ് എല്ലാ സ്റ്റോൺസും മറ്റേ ഇങ്ങനെ നല്ല പോളിഷ്ഡായിട്ട് റോളിംഗ് സ്റ്റോൺസ് പോലെ ആയിട്ടുണ്ട്. നമുക്ക് വാട്ടർഫോൾസിൻ്റെ അടുത്തോട്ട് പോകാം. ഇനി കുറച്ച് ദൂരം കൊണ്ടുള്ളൂ വാട്ടർഫോളിലെത്താൻ കേട്ടോ. ഇവിടെയൊക്കെ തന്നെ വാട്ടർഫോൾസ് ആണ് ചെറുതായിട്ട്. നിങ്ങൾക്ക് ഈ പാറ ഓർമ്മയുണ്ടോ? ഈ പാറയുടെ മുകളിൽ നിന്ന് ഞാൻ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അവിടെ ആക്ച്വലി ഞാൻ എൻ്റെ ഡാൻസിൻ്റെ ഫസ്റ്റ് ഷോട്ട്സ് ഒക്കെ എടുത്തത് ആ വാട്ടർഫോളിൻ്റെ അവിടെ നിന്നാണ്. പക്ഷേ അവിടെ എനിക്ക് കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നുള്ളൂ അവിടെ കളിക്കാൻ. അപ്പോൾ എനിക്ക് കുറച്ച് മൂവ്മെൻറ്റ്സ് ഒക്കെ ഉള്ള സ്റ്റെപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഇനി സ്ഥലം വേണം പറഞ്ഞ് ഇവിടെ നിന്ന് കളിച്ചു. പക്ഷേ ഈ തറ ഫുൾ അണ്ണീവനായിരുന്നു. അപ്പോൾ എനിക്ക് കാലിലൊക്കെ നിറയെ നല്ല പണി കിട്ടിയായിരുന്നു. ഇവിടെ നിന്ന് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്ത സമയത്ത് മഞ്ഞൊക്കെ വന്നായിരുന്നു ഭയങ്കരമായിട്ട്. പക്ഷേ ഇപ്പം നല്ല വെയിൽ. അന്ന് ഫുൾ മഴയും നല്ല മഞ്ഞുമായിരുന്നു. ഇങ്ങനെ വൈറ്റ് കളറിൽ നമുക്ക് ഇങ്ങനെ നല്ല ഫീൽ ചെയ്യുന്നു, അത്രയ്ക്ക് മഞ്ഞായിരുന്നു. ഇപ്പം നല്ല വെയിലുണ്ട്. ഇനി ഇവിടുന്ന് ഇങ്ങനെ ഇറങ്ങി ഈ വഴി താഴെ പോകുമ്പോഴാണ് വാട്ടർഫോൾ. അങ്ങോട്ട് പോവാം.
വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്. ആക്ച്വലി ഞാൻ അന്ന് വന്നപ്പോൾ ബെയർ ഫൂട്ടായിരുന്നു. ഇപ്പം ഞാൻ ഷൂസ് ഇട്ടു. ഇനിയിപ്പോൾ എനിക്ക് അഴിക്കാനൊന്നും നല്ല തണുപ്പുണ്ട്. പക്ഷെ അന്ന് വന്നപ്പോൾ ഡാൻസ് ചെയ്യാനായതുകൊണ്ട് കാലിൽ ഞാൻ ചപ്പലൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പം ഇവിടെ കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ട് നിറയെ. അപ്പോൾ അത് വന്ന് കാലിലിങ്ങനെ കുത്തിയിട്ട് മറ്റേ ഫിഷ് പാ എഫക്റ്റ് ആയിരുന്നു. ഇപ്പോഴും ഉണ്ട്, മീനുണ്ട്. പക്ഷെ എനിക്ക് ഷൂ സോക്സൊന്നും അഴിക്കാൻ വയ്യ, ഭയങ്കര മടി. അങ്ങ് മുകളിൽ കൂടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ വാട്ടർഫാളിൻ്റെ കുറച്ചുകൂടെ മുന്നത്തെ പോർഷനിലോട്ട് എത്താൻ പറ്റും. ഞാൻ അന്നവിടെ പോയി നോക്കിയില്ല, കാരണം എനിക്ക് ഡാൻസ് ചെയ്യാനുള്ള സ്പേസ് അവിടെ ഇല്ലയെന്ന് അന്വേഷിച്ചപ്പോൾ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ അങ്ങ് വരെ പോയി നോക്കിയില്ല. ഇവിടെ നിന്ന് ഡാൻസ് ചെയ്തു. പിന്നെ ഈ നിങ്ങളിപ്പോൾ ആ പാറയുടെ അവിടെ നിന്ന് ഡാൻസ് ചെയ്തു. പിന്നെ കുറച്ചുകൂടെ താഴെ നിന്നും ഡാൻസ് ചെയ്തായിരുന്നു. പിന്നെ മുകളിലോട്ട് കുറച്ച് സ്ട്രെയിറ്റ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നാണ്. അതും കൂടെ കാണിച്ചു തരാം ഞാൻ. ഓക്കെ, അപ്പോൾ നമ്മൾ മെയിനായിട്ട് വാട്ടർഫോൾസിൻ്റെ വ്യൂ കണ്ടു കഴിഞ്ഞു. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത് ഒരു ഹിഡൻ പ്ലേസാണ്. ഹിഡൻ എന്നല്ല, ഇവിടെ വരുന്നവർക്കൊക്കെ അറിയായിരിക്കും. പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈം വന്നു, അപ്പോൾ ഇവിടെ കയറി നോക്കിയില്ല. സെക്കൻഡ് ടൈം വന്നു, ഡാൻസ് വീഡിയോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് നോക്കി. പക്ഷേ അവിടെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് എടുത്തില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് എക്സ്ക്ലൂസീവായിട്ട് കാണിച്ചു തരാൻ പോവാണ്. കാണാം. ഇച്ചിരി അധികം ആരും പോവാത്ത വഴികളിലൂടെയാണ് ഞാനിപ്പോൾ സഞ്ചരിക്കുന്നത്, ഒരു ഭ്രാന്തനെ പോലെ. വരൂ. ഇവിടെ ഫുൾ മറ്റേ എന്താണ്, മിമോസ, എന്താണ്, ടച്ച് മീ നോട്ട്, തൊട്ടാവാടി, അതുകൊണ്ട് എന്തുകൊണ്ടും ഇവിടെ വരുമ്പോൾ ഷൂസ് ധരിക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്. എന്ത് വന്നാലും നമുക്ക് പ്രൊട്ടക്റ്റഡ് ആണല്ലോ. കാറ്റ് സീനാണ്. ഒരാൾക്ക് പോകാനുള്ള വഴിയേ ഉള്ളൂ. ഇതുവരെ വരുമെന്ന് ഞാൻ പ്രതീക്ഷ ഞാൻ വന്നിട്ടില്ല. പക്ഷെ ശരിക്കും ഇനി മുകളിലോട്ടായാലും എനിക്ക് തോന്നുന്നു നമുക്ക് ഇങ്ങനെ പതിയെ ബാലൻസ് ചെയ്ത് പോകാൻ പറ്റും. പക്ഷെ പോയാൽ നമുക്ക് തിരിച്ച് വീട്ടിൽ പോകണമല്ലോ. അതുകൊണ്ട് ഒരുപാട് ദൂരം ഞാൻ പോകുന്നില്ല. ഇനി ബ്രൈമൂറിൽ ഒരു എസ്റ്റേറ്റ് ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാം. പിന്നെ മങ്കയം വാട്ടർഫോൾസ് കാണിച്ചു തരാം. അങ്ങനെ കുറേ സാധനങ്ങൾ ഇനിയും കാണിച്ചു തരാം. അപ്പം ഇതാണ് ബ്രൈമോർ എസ്റ്റേറ്റിൻ്റെ എൻട്രൻസ്. നല്ല വെയിലടിക്കുന്നുണ്ട്, എനിക്കൊന്നും കാണാൻ പറ്റില്ല. നമുക്ക് പെട്ടെന്ന് അകത്ത് പോയിട്ട് അകത്തുള്ള കാര്യങ്ങൾ കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ ഇപ്പം ഞാൻ നിൽക്കുന്നത് ബ്രൈമോർ എസ്റ്റേറ്റിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ കുഞ്ഞായിട്ട്. അപ്പം അതുപോലെ ബാക്കി ഇവിടുത്തെ ഈ ഒരു എസ്റ്റേറ്റിൻ്റെ ടൂർ ഞാൻ ചെറുതായിട്ട് കാണിച്ചു തരാം. പക്ഷേ ഞാൻ ഡാൻസ് വീഡിയോ എടുത്തിട്ട് ഇപ്പോൾ ആകെ ഒരു 2 months ആകുന്നേ ഉള്ളൂ, ആയിട്ടില്ല. പക്ഷെ ഭയങ്കര ചേഞ്ചസ് ആണ്. ഞാൻ അന്ന് വന്ന സമയത്ത് നല്ല മഴയുള്ള സമയമായിരുന്നുകൊണ്ട് ഇവിടുത്തെ റോഡൊക്കെ ഭയങ്കര മോശമായിരുന്നു. പിന്നെ കുറേ മതിലിലെ ഈ മറ്റേ കല്ലൊക്കെ വെച്ചതെല്ലാം പൊളിഞ്ഞ റോഡിലോട്ടൊക്കെ കിടന്ന് കുറേ സ്ഥലങ്ങളൊക്കെ പൊട്ടിയും പൊളിയൊക്കെ കിടന്നു. പക്ഷെ അതൊക്കെ ഇപ്പം നേരെയാക്കിയിട്ടുണ്ട്, റോഡൊക്കെ നേരെയാക്കി. ആൻഡ് ആ മതിലൊക്കെ അവർ പിന്നെയും കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല വെയിലടിക്കുന്നു. നമുക്ക് കുറച്ചകത്തോട്ട് പോയിട്ട് സംസാരിക്കാം. ഇതിൻ്റെ സത്യം പറഞ്ഞാൽ ഇവിടെ ആരും കാണുന്നില്ല. ഞാൻ ഒന്ന് റൗണ്ട് അടിച്ച് ഫുൾ നോക്കി. ഉണ്ടായിരുന്നെങ്കിൽ തുറന്നൊക്കെ കാണിച്ചു തരുമോ എന്നൊക്കെ നമുക്ക് ചോദിക്കാമായിരുന്നു. പക്ഷെ തൽക്കാലം ഇവിടെ ആരുമില്ല. ഇത് ഈ മരമൊക്കെ വെട്ടിയിട്ടതാണോ ഒടിഞ്ഞ് വീഴുന്നതാണോ എന്ന് അറിയത്തില്ല. ഞാൻ അന്ന് വന്നപ്പോൾ ഇതൊക്കെ നന്നായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ലൈറ്റ് ഇട്ടിട്ടുണ്ട്, ലൈറ്റിൻ്റെ സ്വിച്ച് പുറത്ത് തന്നെയാണ്. പക്ഷേ അകത്താരും ഇല്ല. ബെല്ലടിക്കാനുണ്ടായിരുന്നു, നമുക്ക് അടിച്ചു നോക്കാറ്. ശരിക്കും എന്നോട് അന്ന് വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന അമ്മമ്മ പറഞ്ഞത് ഇതിൻ്റെ ഓണർ, ഒരാളുടെ പേര് പറഞ്ഞു എനിക്കറിയത്തില്ല, ആ ഓണറും ഭാര്യയൊക്കെ അവിടെ എവിടെയാണ് താമസിക്കുന്നത്. ഇവരെന്നും അവിടെ പോയി ഇത് പൂട്ടിയിട്ട് വൈകുന്നേരം ആകുമ്പോൾ കീ അവിടെ പോയി കൊടുക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്ക് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ല. കാരണം അന്ന് ഞാൻ ഇങ്ങനെ ടൂർ വീഡിയോ എടുക്കുമെന്ന് നിങ്ങളെ കാണിച്ചിരുന്നൊന്നും പ്രതീക്ഷിക്കാത്തതുകൊണ്ട് ഞാൻ അധികം ശ്രദ്ധിച്ചില്ല. ജസ്റ്റ് അമ്മമ്മ പറഞ്ഞതൊക്കെ കേട്ടിട്ടങ്ങ് പോയതേ ഉള്ളൂ. പുള്ളിക്കാരി ഞങ്ങൾ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് അവരുടെ വീട്. അപ്പോൾ നമ്മളായിരുന്നു കാറിൽ താഴെ ഡ്രോപ്പ് ചെയ്ത് ടാറ്റയൊക്കെ കൊടുത്ത് വിട്ടത്. പുള്ളിക്കാരിയുടെ മോനോ മരുമോളോ ഒക്കെ ഇവിടെയൊക്കെ തന്നെയാണ്. അവരൊക്കെ ഇവിടുത്തെ ഈ എസ്റ്റേറ്റ് ജോലിക്കാരാണെന്നാണ് പറഞ്ഞത്. പിന്നെ ഇവിടേക്ക് നിന്ന് ഞാൻ ഡാൻസ് കളിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് അറിയൂടെ, ഈ മരത്തിലൊക്കെ ഞാൻ പിടിച്ചിങ്ങനെ കുലുക്കി. പക്ഷെ അന്ന് മഴ ആയിരുന്നുകൊണ്ട് ഞാൻ പറയാം എല്ലാ ചെടികളും നന്നായിട്ടാണ് നിന്നത്.
പക്ഷെ ഇപ്പം നല്ല വെയിലുണ്ട്. ഫുൾ ഇവിടെയുള്ള എല്ലാ ചെടികളും വാടി കുഴഞ്ഞ് അവശരായി നിൽക്കുകയാണ്. ഇതിൻ്റെ എല്ലാ സൈഡിലും സ്റ്റെപ്സ് ഉണ്ട്. ഇപ്പം ഞാൻ നേരത്തെ ആ ഓടിക്കറി ആ സ്റ്റെപ്സ് മെയിൻ സ്റ്റെപ്സ് ആയിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലൊക്കെ നിറയെ സ്റ്റെപ്സ്. എനിക്കറിയൂടാ, ചിലപ്പം എനിക്ക് തോന്നും മലയാളത്തിൽ മാത്രമല്ല ഏതെങ്കിലുമൊക്കെ ഫിലിം ഷൂട്ടിംഗ് ഒക്കെ ഇവിടെ വെച്ചിട്ടുണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഭയങ്കര ഫെമിലിയറാണ് ഈ ഒരു വിൻഡോസും കാര്യങ്ങളൊക്കെ. പക്ഷെ എനിക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഞങ്ങൾ വരുന്ന വഴിക്ക് നിങ്ങൾ ഓൾറെഡി ഞാൻ നേരത്തെ കാണിച്ചാൽ കണ്ടു കാണും, താഴെ നിറയെ വാഹനങ്ങളൊക്കെ കിടക്കണം. അത് ആക്ച്വലി ഇപ്പോൾ ഇവിടെ ഒരു തമിഴ് ഫിലിമിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ കുറച്ചുകൂടെ ഉള്ളിലോട്ട് എവിടെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വാഹനങ്ങൾ. അല്ലെങ്കിൽ ഞങ്ങൾ ഇതിന് മുന്നേ വന്നപ്പോഴൊന്നും ഒരു ബൈക്കോ ഒരു കാറോ പോലും ഇല്ലാന്നൊക്കെ. അത്രയ്ക്ക് പീസ്ഫുള്ളാണ്. അധികം ആൾക്കാരൊന്നും അങ്ങനെ വരാറില്ല. വല്ലപ്പോഴും ആരെങ്കിലുമൊക്കെ ഇതുപോലെ ഷൂട്ടിംഗ് റിലേറ്റഡ് നല്ല സീനറീസാണ്. അപ്പോൾ അതുകൊണ്ട് വരുന്നതല്ലാണ്ട് പൊതുവെ ഭയങ്കര ക്രൗഡായിട്ടുള്ളൊരു പ്ലേസേ അല്ല അത്. ഇന്നിപ്പോൾ ഇത്രയും കുറേ വാനും എയർ ബസ്സസും പിന്നെ ജീപ്പും ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഈ ഷൂട്ടിംഗ് റിലേറ്റഡ് ആയിട്ട് വന്നതാണ്. അല്ലെങ്കിൽ ആരും കാണാറില്ല ഇവിടെ. പിന്നെ താഴെ ഒരു ക്യാൻറ്റീൻ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഫുഡ് മേടിച്ചുകൊണ്ട് വന്നാണ് കഴിച്ചത്. ഇവിടുന്ന് ഇതുവരെ ഞങ്ങൾ കഴിച്ചിട്ടില്ല. പക്ഷെ ക്യാൻറ്റീൻ ഉണ്ട്, നേരത്തെ ഓർഡർ ചെയ്താൽ ഫുഡ് കിട്ടും എന്നൊക്കെയാണ് ഇവിടുന്ന് പറഞ്ഞത്. അപ്പം നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞതാണ് എൻ്റെ ട്രാവൽ വ്ളോഗ്. എവിടെയാണ്? മങ്കയം ബ്രൈമോർ ട്രാവൽ വ്ളോഗ്. അപ്പം ഞാൻ നിങ്ങൾക്ക് കുറേ വാട്ടർഫോളും കുറേ എസ്റ്റേറ്റും കുറേ കാടും മലയും വഴികളും ഒക്കെ കാണിച്ചു തന്നു. അപ്പോൾ ശരിക്കും ആക്ച്വലി ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആയിരുന്നു. എല്ലാവരും എന്നോട് ചോദിച്ചിരുന്നത് ഇത് എവിടെയാണെന്ന്. അപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം നല്ലൊരു ഐഡിയ കിട്ടിക്കാണുന്നതാണ് എൻ്റെ വിശ്വാസം. ഞാനിപ്പോൾ ഇരിക്കുന്നത് മങ്കയം വാട്ടർഫോൾസിൽ. ഞാൻ പിന്നെയും താഴെ ഇറങ്ങി ഇവിടെ തന്നെ വന്നു. ഞാനിപ്പോൾ സോക്സ് ഷൂസൊക്കെ ഊരി വെള്ളത്തിൽ കാലൊക്കെ ഇട്ടൊന്ന് നനയ്ക്കാമെന്ന് വിചാരിച്ചായിരിക്കും. നല്ല തണുത്ത വെള്ളം, നല്ല സുഖമുണ്ട്. അപ്പം ഞാൻ എന്തായാലും ഇവിടെ ഇരിക്കാം. അപ്പോൾ ട്രിവാൻഡ്രത്തുള്ളവർ എന്തായാലും വരണം. ട്രിവാൻഡ്രത്ത് അല്ലാത്തവർ ട്രിവാൻഡ്രത്ത് വരുമ്പോൾ എന്തായാലും വരണം. ശരിക്കും എല്ലാവരും പൊന്മുടി കല്ലാർ എന്നൊക്കെ പറയും, ഭയങ്കര ഹൈപ്പാണല്ലോ അവിടെ. പക്ഷെ അവിടത്തേനേക്കാളും അല്ലെങ്കിൽ അത്രയും തന്നെ നല്ലൊരു സ്പോട്ടാണിത്. പിന്നെ കുറച്ചുകൂടി അത്രയും ഡിസ്കവർ ചെയ്തിട്ടില്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ എനിക്ക് ഷുവറാണ് ഇവിടെ വന്നവരാരും ഡിസപ്പോയിൻറ്റഡ് ആവില്ല. അത്രയ്ക്ക് നല്ല പ്ലേസാണ്. അപ്പം എല്ലാവരും വരണം. എൻ്റെ വീഡിയോ കണ്ടിട്ടാണ് വന്നതെന്ന് ഇവിടെ എല്ലായിടത്തും പറയണം കേട്ടോ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ പറയുന്നതിന് മുന്നേ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. എന്നിട്ട് നിങ്ങളിത് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അവരോട് പറയണം ഇത് കീർത്തനയാണ്, ഇത് കീർത്തനയുടെ ചാനലാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.